പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സാജു മാധവൻ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ ശബ്ദത്തിന് അല്പം ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കിക്കൊണ്ട് ഉള്ള വീഡിയോ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോയുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു വീട് പണിയുന്ന അവസരത്തിൽ മിക്കവാറും ആളുകൾക്ക് സംഭവിക്കാനിടയുള്ള പിഴവുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാതെ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളെപ്പോലെ വീട് പണിയുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു കണ്ടന്റാണിത്. വീടുകൾ നിർമ്മിച്ച് നൽകുന്ന കൺസ്ട്രക്ഷൻ ഫേമുകൾ വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ടേൺ കീ പ്രോജക്റ്റുകൾ ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് ഇങ്ങനെ വ്യാപകമാകുന്നതിന് മുൻപുള്ളൊരു സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ വീട് പണിയുന്ന ഒരാൾ അതിൻ്റെ ഓരോ സെക്ഷൻ വർക്കുകളും സെപ്പറേറ്റായിട്ട് ഓരോരോ വർക്കേഴ്സിനെ ഏൽപ്പിച്ചിട്ട് ചെയ്തെടുക്കുന്ന രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത്തരം രീതികളിലൂടെ വർക്ക് ചെയ്തിരുന്ന ഓരോ വർക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഉയർന്ന നിലവാരമുണ്ടായിരുന്നു എന്നുള്ളത് അത് ഒരു വസ്തുതയാണ്, അടിവരയിട്ട് പറയേണ്ടുന്നൊരു വസ്തുതയാണ്. ഈ പ്രോജക്റ്റുകൾ, അതായത് കൺസ്ട്രക്ഷൻ ഫേമുകളെയോ ഈ ടേൺ കീ വ്യവസ്ഥയിൽ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സിനെയോ കുറ്റം പറയുക എന്നുള്ളതല്ല ഈ വീഡിയോയുടെ ഉദ്ദേശം. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത്തരം രീതികളിൽ വീട് വർക്ക് ചെയ്തെടുക്കുന്നവർക്ക് പറ്റി കാണാറുള്ള ചില അവരുടെ വർക്കുകളിൽ, പ്രത്യേകിച്ച് കാർപ്പൻട്രി വർക്കുകളിൽ ചില നിലവാരക്കുറവുകളുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളോട് ഉറക്കെ വിളിച്ച് പറയുക, അടിവരയിട്ട് പറയുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലയിലും എന്നപോലെ തന്നെ നിർമ്മാണ മേഖലയിലും വന്നിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. അത് നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. അത് അത്തരം മാറ്റങ്ങൾ നമ്മുടെ പോക്കറ്റ് ചോർത്തുന്ന തരത്തിലുള്ളതാണെങ്കിൽ അത് സ്വീകരിക്കേണ്ടതുണ്ടോ എന്നത് ഒന്നുകൂടി ആലോചിക്കുന്നു. ആ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടി ക്ലിയർ ആക്കി തരാം. നിങ്ങളൊരു വീട് പണിയുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ. നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ്റെ ഉദ്ദേശത്തിനായിട്ട് പൂർണ്ണമായും സമയം ചെലവിട്ട് നിന്ന് ചെയ്യിക്കാനായിട്ട് പല കാരണങ്ങളാൽ അസൗകര്യമുണ്ടെന്നും കരുതുക. നിങ്ങൾ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും ഒരു കൺസ്ട്രക്ഷൻ ഫേമിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടേൺ കീ പ്രോജക്റ്റ് കോൺട്രാക്ടറെയോ സമീപിച്ചിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് അത് നിർവഹിച്ചെടുക്കാനായിട്ട്, അത് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധ വെച്ചുകൊള്ളുക. നിങ്ങളുടെ വീട്ടിലെ മിനിമം കാർപ്പൻട്രി വർക്കുകളെങ്കിലും, അത് എക്സ്റ്റീരിയറോ ഇൻറ്റീരിയറോ കിച്ചൺ വർക്കോ ഏത് തരത്തിലുള്ള കാർപ്പൻട്രി വർക്കോ ആയിക്കോട്ടെ, അത് അത്തരം വർക്കുകൾ ചെയ്യുന്നവരെ നേരിട്ട് ചുമതലപ്പെടുത്തി ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനീ പറഞ്ഞതിൻ്റെ കാരണം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മളൊരു വീടിൻ്റെ വർക്ക് ഒരു ഫേമിനെയോ അല്ലെങ്കിൽ ഒരു ഫുൾ കോൺട്രാക്ടറെയോ ഏൽപ്പിക്കുമ്പോൾ അവരെന്താ സാധാരണഗതിയിൽ ചെയ്യുക? ഓരോ സെക്ഷൻ വർക്കുകൾക്കും അതിന് യോജിച്ച വർക്കേഴ്സിന് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് കാർപ്പൻട്രിയുടെ കാര്യത്തിൽ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നല്ല സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്താൽ 1,00,000 രൂപയ്ക്ക് തീരുന്ന ഒരു വർക്കാണെന്ന് കരുതുക. ഉദാഹരണത്തിന് അത്തരമൊരു വർക്ക് ഒരു ഫേം, ഒരു കാർപ്പൻറ്റർക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുന്നത് 70,000 75,000 രൂപയ്ക്കാണ്. മനസ്സിലാക്കണം, 70,000 75,000 രൂപയ്ക്ക്. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് പ്രതിഫലിക്കുക? വീട് പണിയുന്ന ഉടമയ്ക്ക് അതിൻ്റെ യഥാർത്ഥ നിലവാരത്തിലുള്ള വർക്ക് ലഭിക്കാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് മാത്രമല്ല, വർക്ക് ചെയ്യുന്ന കാർപ്പൻറ്റർക്ക് അയാൾക്ക് അർഹിക്കുന്ന സാമാന്യ നിലയ്ക്കുള്ള വേതനം ലഭിക്കാതുള്ള സാഹചര്യം എവിടെയുണ്ട്. അതുകൊണ്ട് ആ വർക്കിന് സാധാരണ നിലയിൽ സാമാന്യമായിട്ടുണ്ടാകാവുന്ന നിലവാരം ഉണ്ടാകില്ല എന്നുള്ളത് സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം. അത് സ്പഷ്ടമാണത്. അങ്ങനെയാണ് സംഭവിക്കുള്ളൂ. ഇതിനിടയിൽ നിന്ന് ലാഭം കൈക്കലാക്കുന്നത് ആരാണെന്ന് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. വർക്കിൻ്റെ നിലവാരക്കുറവ് ചൂണ്ടിക്കാട്ടുന്ന പക്ഷം ഇക്കൂട്ടർ അത് വർക്ക് ചെയ്ത കാർപ്പൻറ്ററുടെ ചുമലിൽ വെച്ച് കെട്ടുകയും ചെയ്യും. സാധാരണ നിലയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണ് ഇതൊക്കെ. ഇത് പലരും തന്നെ ഉറക്കെ വിളിച്ചു പറയാനായിട്ട് മടിക്കുന്ന സംഗതികളുമാണ്. അപ്പോൾ ഒന്നാമത്തെ പിഴവും അതിനുള്ള പരിഹാരവും മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുകൂടി പറയാം. നിങ്ങൾ പണിയുന്ന വീടിൻ്റെ മിനിമം കാർപ്പൻട്രി വർക്കുകളെങ്കിലും അത് ചെയ്യുന്ന വർക്കേഴ്സിനെ നേരിട്ട് ചുമതല കൊടുത്ത് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ ടോട്ടൽ കാർപ്പൻട്രി ബഡ്ജറ്റിൻ്റെ ഏതാണ്ട് 25% കണ്ട് സേവ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയെന്ന് ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പണിയുന്ന വീട്ടിൽ ഏതൊക്കെ പണികളാണ് മരം കൊണ്ട്
ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളത് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഒരു ഉറച്ച തീരുമാനത്തിൽ എത്തുക. എന്നിട്ട് ആ തീരുമാനത്തിൽ നിന്ന് മാറാതിരിക്കുക. നമ്മൾ ആ പ്ലാൻ ചെയ്തതിന് അനുസൃതമായിട്ട് തന്നെ വർക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടൊരു എളുപ്പവഴിയുണ്ട്. നമ്മൾ കാർപ്പൻട്രി വർക്കിന്, ടോട്ടൽ കാർപ്പൻട്രി വർക്കിന് എക്സ്റ്റീരിയർ എന്നും ഇൻറ്റീരിയർ എന്നും 2 സെഗ്മെൻ്റായിട്ട് സൗകര്യത്തിന് വേണ്ടി തിരിക്കുന്നത്. കാരണം നമുക്ക് മരത്തിൻ്റെ നമ്മുടെ മെറ്റീരിയൽ പർച്ചേസിൻ്റെ ഒരു കാൽക്കുലേഷൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എക്സ്റ്റീരിയർ കാർപ്പൻട്രി എന്നും ഇൻറ്റീരിയർ കാർപ്പൻട്രി എന്നും. അതിൽ എക്സ്റ്റീരിയർ കാർപ്പൻട്രിയിൽ വരുന്നത് കട്ടള ജനലുകളാണ് ആദ്യഘട്ട കാർപ്പൻട്രിയിൽ വരുന്നത്. ഇതിനായിട്ട് എന്തുമാത്രം മരം വേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഏത് മരം വേണമെന്ന് തീരുമാനിക്കാനായിട്ട്. കാരണം എന്തുമാത്രം മരം വേണമെന്ന് ആദ്യം തീരുമാനിക്കുക. എന്നിട്ട് നമ്മുടെ ബഡ്ജറ്റിനിണങ്ങിയ അത്രയും വോളിയം മരം അത് ഏതാണ് നമ്മുടെ ബഡ്ജറ്റിനിണങ്ങിയത് ആ ഒരു കാര്യം തീരുമാനിക്കുക. ആഞ്ഞിലിയാണോ, പ്ലാവാണോ, വേങ്ങയാണോ, അല്ലെങ്കിൽ മലേഷ്യൻ തടികളുണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്ന മലേഷ്യൻ തടികളൊക്കെ ഉണ്ട്, ചെറുതേക്ക് കോയില പോലുള്ള തടികളൊക്കെ ഉണ്ട്, അത് വേണോ? അങ്ങനെ ഏത് തടികളാണ് ഏറ്റവും ആപ്റ്റ് നമ്മുടെ പോക്കറ്റിനും നമ്മുടെ പരിസ്ഥിതിക്ക് എന്ന് പറഞ്ഞാൽ നാടൻ തടികൾ തന്നെയാണ് ബെറ്റർ, അതിൽ സംശയമൊന്നുമില്ല. എങ്കിലും ഇപ്പോൾ ആളുകൾ ഇമ്പോർട്ടഡ് തടികൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, അതിൽ താല്പര്യമുള്ള കുറേ ആളുകളുണ്ട്. അപ്പം ഏറ്റവും യോജിച്ചത് നാടൻ തന്നെ, എങ്കിലും നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇമ്പോർട്ടഡ് തടിയിലേക്ക് വേണമെങ്കിൽ മാറാം. അങ്ങനെ ഏത് തടിയാണ് നമ്മുടെ ബഡ്ജറ്റിന് യോജിച്ചെന്നുള്ളത് അതും തീരുമാനമെടുക്കുക. ഇത്തരം കാര്യങ്ങളിൽ അനാലിസിസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കാർപ്പൻറ്ററുടെ കൂടി സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഗുണകരമായിരിക്കും. ഇങ്ങനെ നമ്മൾ എക്സ്റ്റീരിയർ കാർപ്പൻറ്ററിക്കായിട്ട് വാങ്ങിയ മരത്തിൽ ആ ഒരു ആവശ്യത്തിലേക്കായിട്ട് ഉപയോഗപ്പെടാനുള്ള പീസുകൾ എന്തായാലും ബാക്കി ഉണ്ടാവും. അത് മിക്കവാറും സൈറ്റുകളിലൊക്കെ അങ്ങനെ ബാക്കി ഉണ്ടാവും. അങ്ങനെ ബാക്കി വരുന്ന പീസുകൾ മതിയായ സംരക്ഷണം കൊടുത്ത് ശരിയായ രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം പീസുകൾ നമ്മുടെ ഇൻറ്റീരിയർ കാർപ്പൻറ്ററിയിലേക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതെങ്ങനെയാണ്? നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ ഇത്തരം പീസുകൾക്ക് ഉപയോഗം കണ്ടെത്തും വിധം ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്താൽ മതി. അതിന് നിങ്ങളുടെ കാർപ്പൻറ്റർക്ക് മതിയായ സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് സാധിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതുവഴി വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഇൻറ്റീരിയറുകൾ അല്ലെങ്കിൽ ടോട്ടൽ മരപ്പണികൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകേണ്ടുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ട് മരം വാങ്ങിയാലും ഒരു നാച്ചുറൽ സീസണിങ്ങിന് വിധേയമാക്കിയതിന് ശേഷം മാത്രമേ പണിക്ക് ഉപയോഗിക്കാവൂ, എങ്കിലേ അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഇനി സീസണിങ് എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് അത് വളരെ ലളിതമായിട്ട് പ്രതിപാദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് കണ്ടു നോക്കാം, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ശരിയായ വിധത്തിൽ സീസണിങ് നടത്തിയിട്ടുള്ള ഉരുപ്പടികളെ മരപ്പണിക്ക് ഉപയോഗിക്കാവൂ. ചില ആളുകളെങ്കിലും മരം വാങ്ങിയ ഉടനെ തന്നെ അതിനുള്ള പണി തുടർന്ന് തന്നെ പണി നടത്താനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കി കാണാറുണ്ട്. അതൊരു തെറ്റായ രീതിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ തെറ്റ് നിങ്ങൾക്ക് ഇനി സംഭവിക്കരുത്. എക്സ്റ്റീരിയർ കാർപ്പൻട്രി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇൻറ്റീരിയർ കാർപ്പൻട്രിക്കായിട്ടുള്ള മരം വാങ്ങാനുള്ളൊരു പ്ലാൻ, അത് വ്യക്തമായൊരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. അതിനായിട്ട് പരിഗണിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജനൽ ഷട്ടറുകൾക്കും ഡോറുകൾക്കുള്ള മരം എന്തായാലും എടുക്കണം. കാരണം കട്ടളകളും ജനലുകളും നമ്മളിവിടെ പണിതിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ്രോബുകളും കിച്ചണും മറ്റ് ഇൻറ്റീരിയറുകളും അത് നിങ്ങൾ വുഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കൂടി മരം ഇതോടൊപ്പം തന്നെ എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലാൻ, നല്ലൊരു ഐഡിയ വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ വാർഡ്രോബുകൾ ഏത് രീതിയിൽ ചെയ്തെടുക്കണം, കിച്ചൺ ഏത് രീതിയിൽ ചെയ്തെടുക്കണം, മറ്റ് ഇൻറ്റീരിയറുകൾ ഏത് രീതിയിൽ ചെയ്തെടുക്കണം. ഇപ്പോൾ വാർഡ്രോബുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ബോർഡ് വർക്ക് ചെയ്യണോ, റെഡിമെയ്ഡ് ബോർഡ് മൾട്ടിവുഡോ പ്ലൈവുഡോ ഉപയോഗിച്ചിട്ട് ബോർഡ് വർക്ക് ചെയ്യണോ, അതുപോലെ എന്നുണ്ടെങ്കിൽ മിക്സർ വർക്കുകൾ, ബോക്സ് ക്യാബിനറ്റുകളെല്ലാം ബോർഡിൽ തീർത്തിട്ട് ഫേസ് വർക്കുകൾ വുഡിൽ തീർക്കാം, ആ രീതിയിൽ ചെയ്യണോ, അങ്ങനെ ഏത് തരത്തിൽ നിങ്ങളുടെ വാർഡ്രോബിൽ ചെയ്തെടുക്കണം എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ടാക്കുക. ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം അതിന് എന്തുമാത്രം വുഡ് വേണ്ടി വരും എന്നുള്ളത് വർക്കൗട്ട് ചെയ്യുക. എന്തുമാത്രം വുഡ് വേണ്ടി വരും, ഏത് വുഡ് വാങ്ങണം, ഈ 2 കാര്യം കൂടി പരിഗണിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് മരം വാങ്ങിച്ചോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ടോട്ടൽ കാർപ്പൻട്രി വർക്കുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ മിക്കവാറും ആളുകൾക്ക് ഈ ഘട്ടത്തിൽ പിഴവ് പറ്റി കാണാറുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻറ്റീരിയർ വർക്കുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള വുഡ് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കെ നമ്മൾ ഷീറ്റുകളിലേക്ക്, അതായത് മൾട്ടിവുഡിലേക്കോ പ്ലൈവുഡിലേക്കോ ഷിഫ്റ്റ് ചെയ്യുന്ന പക്ഷം നമ്മുടെ കൈവശമുള്ള വുഡ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അധിക ചിലവ് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ കൈവശമുള്ള വുഡ് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈവശമുള്ള വുഡ് ഉപയോഗിക്കാനും പറ്റും. നമ്മൾ ഷീറ്റ് വാങ്ങുമ്പോൾ അത്രയും എണ്ണം കുറച്ച് വാങ്ങിയാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള വർക്ക് അവിടെ വന്നു കഴിഞ്ഞു.
അതുമാത്രമല്ല മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. വുഡ് മിക്സ് ചെയ്തിട്ടുള്ള വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്കിൻ്റെ ടോട്ടൽ സെക്യൂരിറ്റി കൂടുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇക്കഴിഞ്ഞ ഏപ്രിൽ 6-ാം തീയതി, അതായത് 2021 ഏപ്രിൽ 6, നമ്മുടെ ഇലക്ഷൻ ഡേ ആയിരുന്നു. എല്ലാവർക്കും അറിയാം. അന്ന് എൻ്റെ പഴയൊരു കസ്റ്റമർ എന്നെ വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാർപ്പൻട്രി വർക്കുകളും എല്ലാം തന്നെ എൻ്റെ ടീം ചെയ്തു കൊടുത്തതാണ്. ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് മറ്റൊരു പാർട്ടി മൾട്ടിവുഡ് ചെയ്തതാണ്. അദ്ദേഹം വിളിച്ചത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിലുള്ള വാർഡ്രോബിൽ ഒരു ഡ്രോയറിൻ്റെ കീ നഷ്ടപ്പെട്ടു പോയി. അതൊന്ന് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോക്ക് ബ്രേക്ക് ചെയ്ത് കളയണമെന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് അതിനുള്ള സാമഗ്രികളുമായിട്ട് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബോധ്യമായി അത് പൊളിക്കേണ്ടതല്ല, പൊളിക്കാതെ തന്നെ ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ഞാൻ ആ ഡ്രോയറിൻ്റെ മുഖപലകയുടെ, അതായത് ഫ്രണ്ടിലുള്ള പലകയുടെ ഗ്യാപ്പിൽ കൂടി സ്ക്രൂ ഡ്രൈവർ കയറ്റിയിട്ട് മുകളിലുള്ള മൾട്ടിവുഡിനെ മുകളിലേക്ക് ബെൻഡ് ചെയ്തുകൊണ്ട് കൂട്ട് പൊളിക്കാതെ തന്നെ ആ ഡ്രോയർ തുറന്നെടുത്തു. അദ്ദേഹത്തിൻ്റെ വിലപിടിപ്പുള്ള ഗോൾഡുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഡ്രോയറാണത്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പോകാനായിട്ട് അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ഇലക്ഷൻ ID അതിനകത്തായിരുന്നു. അതുകൊണ്ടാണ് എന്നെ വിളിക്കാനായിട്ട് ഇടവന്നത്. ഇത്രയേറെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഡ്രോയറിൻ്റെ സെക്യൂരിറ്റി എന്നുള്ളത് കേവലം ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കിയാൽ അത് ഈസി ആയിട്ട് പൊളിക്കാതെ തുറന്നെടുക്കാൻ പറ്റുന്നതാണെന്ന് അറിഞ്ഞ നമ്മുടെ പഴയ കസ്റ്റമർ ചേട്ടൻ ഒന്ന് വല്ലാണ്ടൊന്ന് നമ്പരക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ മിക്സർ വർക്കിനെ പറ്റി സൂചിപ്പിച്ചതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ബോക്സ് മൾട്ടിവുഡിലോ പ്ലൈവുഡിലോ ചെയ്തിട്ട് അതിൻ്റെ ഫേസ് വർക്ക് വുഡിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഞാൻ ഈ സൂചിപ്പിച്ചത് കണക്കുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ മൾട്ടിവുഡിൽ മാത്രം ചെയ്തെടുക്കുന്ന വാർഡ്രോബുകൾക്ക് ഇങ്ങനെയുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ട്. അത് പലരും തന്നെ നിങ്ങളോട് അത് പറയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുന്ന ആളുകളുടെ പോസിബിലിറ്റി പോവും, അവസരം പോവും എന്നുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആരും മിണ്ടില്ല. പക്ഷേ അത് വാസ്തവമാണ്, അത് വസ്തുതയാണ്. അപ്പോൾ ഇത്തരം സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ഇനിയെങ്കിലും നിങ്ങളുടെ ഇൻറ്റീരിയർ പ്ലാൻ ചെയ്യുമ്പോൾ അത് ഒരു മിക്സർ വർക്ക് പ്ലാൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് ഗുണകരമായിരിക്കും. ബോക്സുകളൊക്കെ മൾട്ടിവുഡോ അതുപോലെ റെഡിമെയ്ഡ് ബോർഡുകളോ ആയിക്കോട്ടെ, അതിൻ്റെ ഫേസ് വർക്ക് വുഡിൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുൻപ് ഈ പറഞ്ഞ സെക്യൂരിറ്റി പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പരിധിവരെ രക്ഷ നേടാൻ സാധിക്കും എന്നുള്ളത് സ്പഷ്ടമായൊരു സംഗതിയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് നമ്മുടെ വീടുകളുടെ കാർപ്പൻട്രി വർക്കുകളിൽ പലരും തന്നെ ശ്രദ്ധിക്കാത്ത 3 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയും ഏറെ ഉണ്ട് പറയാനായിട്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് വരുന്ന വീഡിയോകളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മറക്കണ്ട, മടിക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.